നമ്മുടെ ഇടവകപ്പള്ളിയിലെ പെരുന്നാളിന്റെ തലേ ദിവസം രാത്രിയിൽ നമുക്ക് അറിയാനെ ഇങ്ങോട്ട് ക്ഷണിക്കണം. ഉഷാറായിട്ടൊരു തീറ്റയും കുടിയും കൊടുക്കാൻ പെണ്ണിനെ ഏർപ്പാട് ചെയ്തേ. നമുക്ക് രണ്ടുപേർക്കും കൂടെ പള്ളിയിലോട്ടങ്ങ് പോണം. അത് നേരാ, ഈ ചക്കരയുടെ മണവും കേട്ടുകൊണ്ട് ഉറുമ്പ് എത്ര നേരം നോക്കിയിരിക്കും. എന്നാലും അവളോടൊന്ന് ചോദിക്കണ്ടായോ? ചേട്ടനല്ലേ, ഒന്ന് വിളിച്ച് ചോദിക്കരുതോ? കുഞ്ഞമ്മേ, എടി കുഞ്ഞമ്മേ, പിന്നെ നിനക്ക് നല്ലൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. ഞങ്ങൾ അത് ഉറപ്പിക്കാൻ പോകും. കാറ്, ബംഗ്ലാവ്, വേലക്കാർ, പിന്നെ നിനക്ക് എന്നാ വേണം? അത് പിന്നെ എന്തിനായി മടിക്കുന്നത്? അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നത്. എന്നായാലും അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ജീവിക്കേണ്ടവരില്ലയോ? നമ്മുടെ ഐസക് സാറാ. അയ്യോ, ഐസക് സാർ അയാൾക്ക് എന്റെ തന്ത്രിയാവാൻ പ്രായമുണ്ട്. ഉണ്ട്, പക്ഷെ നല്ല പച്ചലേം കത്രിയേം പോലെ. എനിക്ക് വേണ്ട, അയാളുടെ തലയിൽ ആറ്റം കൊണ്ട് വേണ്ടുന്നത്. അതിനെന്താ, പിള്ളേര് നല്ല ബോംബ പോലെ. എന്തായാലും എനിക്ക് വേണ്ട. റെഡി, ഞാൻ ഒരൊറ്റ ചവിട്ട് വെച്ചുതരും. കേരളം കേട്ടവിടെ ഞാൻ ഐസക് സാറിനെ കണ്ടതെന്ന് തീരുമാനിക്കാൻ പോവാ. നീ വല്ല ഇടങ്ങാറങ്ങാണ് കാണിച്ച അന്നേരമായിരിക്കും എന്റെ വിധം മാറുന്നത്. കുഞ്ഞമ്മേ, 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 കാര്യം കാര്യപ്പെടാം. എന്റെ ചേട്ടനും ചേച്ചിയും കൂടെ എന്റെ തലയല്ലായി. വണ്ടി പെണ്ണെ, ഞാനിതെല്ലാം അവിടെ കേട്ടോണ്ട് നിൽക്കില്ലായിരുന്നു. ഐസക് സാറ് നിന്നെ കെട്ടാൻ മറക്ക. ഇപ്പോഴേ അണുബോംബ് വീണ അവളെ ശരീരം ചുരുങ്ങി ചുരുങ്ങി വരിക. ഞാൻ ഒരു ബോംബും കൂടി ഇട്ടാണ് ഒരു കാണാക്കി അവരുടെ കഴിയുന്നത്. പിടിച്ചെവിടെയാണ് നടത്തുമെന്ന് പറഞ്ഞവർ പോയിരിക്കുക. എന്നാ പിന്നെ ഉമ്മച്ചാനെ കൊണ്ട് തന്നെ ഞാൻ കെട്ടി ചേർന്ന. അപ്പൊ നിനക്ക് ആ വിചാരമുണ്ട്. ആ പോട്ടെ, ഇത്രയും വയസ്സാകുന്നതിലോ ഞാൻ പെണ്ണ് കെട്ടാതിരിക്കുകയാണ്. നിനക്ക് വേണ്ടി ഞാൻ പെണ്ണ് കെട്ടാവുന്ന എന്നെ അങ്ങ് ഉറച്ചു കേട്ടോ. ഒന്നുമില്ലെങ്കിൽ അച്ചാന്റെ മേത്ത് ബോംബ് വീണിട്ടില്ലല്ലോ. ബോംബ് വീണിട്ടില്ലെങ്കിലും പണ്ട് പട്ടാളത്തിലായിരുന്നപ്പം ഒരുണ്ട ശരീരത്തിൽ പോയിട്ടുണ്ട്. അതെങ്ങാണ്ട് ഇടങ്ങേറായിട്ട് കേറിയിരിക്കുക. എന്നിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഈ നോയമ്പൂടി കഴിഞ്ഞാ അവനെ നമ്മുടെ കെട്ടങ്ങ് ഉറച്ചു. ഇതുവരെ ഐസക് സാറ് നിന്നെ കാണാൻ വയ്യുന്നില്ലേ? ഞാൻ ഏറ്റവും എന്റെ ഉമ്മച്ചാൻ എന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് പേടി.